Check selfie video. Yeah. Mine also. Yours also. നമ്മൾ ലാറ്ററൈറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ലാറ്ററൈറ്റിൻ്റെ ഒരു ഭംഗി ഇതാ. ഓടികാല അമൃതാഞ്ജൻ ചെടിയെ കാണാം. വീഡിയോ അത്യാവശ്യം ഷേക്കിംഗ് ആയിരിക്കും, കാരണം റോക്കാണ്. നടക്കുമ്പോൾ എന്തായാലും കൊലുങ്ങുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ജിമ്പലൊന്നുമില്ല. ബട്ട് സ്റ്റിൽ എൻ്റെ ഒരു വാസ്റ്റ്നെസ്സും ഇതിൻ്റെ ഒരു ബ്യൂട്ടിയും ഒക്കെ ഈ വീഡിയോയിൽ അത്യാവശ്യം കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഹാബിറ്റാറ്റ്സ് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. നോക്കാം, അതിൻ്റെ അങ്ങേ അറ്റത്ത് നിങ്ങൾക്ക് മൈനിങ് നടക്കുന്നുണ്ട്. മൈനിങ് കാണാൻ പറ്റും. Rahul.